Hello, happy Easter to all. Welcome back to my kitchen. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേയോ? ഞാൻ ഇന്ന് ഈസ്റ്ററിന് ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റവും ഒരു ലഞ്ച് ഐറ്റവും നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. ബ്രേക്ക്ഫാസ്റ്റിന് എന്താണെന്ന് അറിയണ്ടേ? നല്ലൊരു അപ്പവും വെള്ളയപ്പവും അതിന് ചേരുന്ന വറുത്തരച്ചൊരു കോഴിക്കറിയുമാണ്. അത് തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ നോക്കണം. നല്ല സൂപ്പർ ടേസ്റ്റ് ഉള്ളൊരു കറിയാണ്. അപ്പം ഫസ്റ്റ് വ്ലോഗ് ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റം ആയിരിക്കും. സെക്കൻഡ് വ്ലോഗ് ഞാനൊരു ലഞ്ച് ഐറ്റമാണ്. അത് നമുക്ക് പിന്നീട് പറയാം. ഓക്കെ, അപ്പം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഐറ്റം നമുക്ക് എന്താണെന്ന് നോക്കിയിട്ട് വരാം. അപ്പം നമുക്ക് അതിൻ്റെ ചിക്കൻ കറി വെക്കാനുള്ള എൻ്റെ ഫസ്റ്റ് പ്രോസസ്സ് നമുക്ക് ചെയ്താലോ? അത് മാരിനേഷൻ ചെയ്യുകയാണ് ചിക്കൻ. അപ്പോൾ ഇത് കണ്ടോ, 1 കിലോ ചിക്കന് ഞാൻ ചെറിയ പീസസ്സായിട്ട് മുറിച്ചെടുത്തഴിച്ച് മാരിനേറ്റ് ചെയ്തേക്കുവാണ്. ഇച്ചിരി കുറച്ച് നാരങ്ങ അരമുറി നാരങ്ങയും മഞ്ഞപ്പൊടിയും കുറച്ച് പെപ്പർ പൗഡറും ഉപ്പും ഇട്ട് 3 hours ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു. നമുക്കതിനുള്ള സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ നേരത്തെ അങ്ങ് വെച്ചത്. അപ്പോൾ ആ മാരിനേറ്റ് ചെയ്ത ചിക്കന് നമ്മൾ ഈ ഒരു പാത്രത്തിലോട്ട് ഇട്ടേച്ച് ഈ കാണുന്ന എല്ലാ ഐറ്റംസും ഞാൻ പറഞ്ഞുതരാം. സവാള, ഒരു 3 സവാള നീളത്തിലരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, പിന്നെ വേണ്ടത് കുറച്ച് വെളിച്ചെണ്ണ, പിന്നെ കുറച്ച് ഗാർലിക്, 1 ടേബിൾ സ്പൂൺ ഗാർലിക്, 1 ടേബിൾ സ്പൂൺ ജിഞ്ചർ, 2 നീളമുള്ള ഒരു പച്ചമുളക്, അത് ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്, പിന്നെ ഗരം മസാല 1 ടേബിൾ സ്പൂണ്, 3 ടേബിൾ സ്പൂൺ കൊറിയാണ്ടർ പൗഡർ, 2 ടേബിൾ സ്പൂൺ ചില്ലി പൗഡർ. ഈ ഇത്രയും ഐറ്റംസും കൂടി ഇട്ട് നമ്മൾ കംപ്ലീറ്റ് ഒന്ന് നല്ലതോ ഒന്നുകൂടെ ഇതൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കുക. നാടൻ കോഴിക്കറിക്ക് ഇങ്ങനെയാണ് നമ്മൾ സാധാരണ ചെയ്യുന്നത്. അപ്പം ഞാൻ അതിൻ്റെ പ്രോസസ്സാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒരു ഗ്ലൗസ് ചെയ്യാനിടട്ടെ. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ. ആദ്യം ഗാർലിക് ഇട്ടു, ജിഞ്ചർ 1 ടീസ്പൂൺ ഇട്ടു, ഗ്രീൻ ചില്ലി ഇട്ടു, ഈ പൗഡർ എല്ലാം ഇടുവാണ്. അടുത്തതായിട്ട് വെളിച്ചെണ്ണ, 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ അതുകൂടെ ഇങ്ങനെ അങ്ങോട്ട് ഒഴിക്കുക. വെളിച്ചെണ്ണ മസ്റ്റായിട്ട് യൂസ് ചെയ്യണം, അതുപോലെ ഈ നാടൻ കോഴിക്കറിക്ക് അതിൻ്റെ ടേസ്റ്റ് കിട്ടും. അപ്പം ഇതെല്ലാം കൂടെ ഒന്ന് കംപ്ലീറ്റ് ഒന്ന് നല്ലപോലെ തിരുമ്മി പിടിപ്പിക്കണം. അപ്പോൾ ഗരം മസാലയും മല്ലിപ്പൊടിയും മുളക് പൊടി എല്ലാം ഇതിലൊന്ന് ആ ചിക്കനിലൊന്ന് നല്ലതായിട്ടൊന്ന് പിടിക്കും. അപ്പം നല്ല വെളിച്ചെണ്ണയുടെയൊക്കെ നല്ല ഇരുമണം വരുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഉള്ളി അങ്ങോട്ട് ഇടുവാന്നേ. ഉള്ളിയും നമുക്ക് വരട്ടേണ്ടി ഒന്നും കാര്യമില്ല. ഈ 3 സവാള കരിയാപ്പില എല്ലാം കൂടി ഇതിലോട്ട് ഇടുക. ഉപ്പ് ഓൾറെഡി ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് കറി വെക്കുമ്പോൾ നമുക്ക് കൂടുതൽ വേണമെങ്കിൽ ആവശ്യത്തിനിടാം. നല്ല ഒരു മയം വരുന്നിടം വരെ നമുക്ക് ഒന്ന് മാരിനേറ്റ് ചെയ്ത് കൊടുക്കാം. പണ്ടുള്ള അമ്മച്ചിമാരൊക്കെ ചിക്കൻ കറി വെക്കുമ്പോൾ ഈ ഒരു മെത്തേഡാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോഴാണ് നമ്മളതൊക്കെ മാറ്റി. ഇപ്പം ഉള്ളി ആദ്യം വഴറ്റും, വെളുത്തുള്ളി ഇഞ്ചി എല്ലാം വഴറ്റിയിട്ട് കോഴി ഇടുന്നത്. പക്ഷേ ഇങ്ങനെയൊന്ന് വെച്ച് നോക്കാമെങ്കിൽ ഇതൊരു ഡിഫറെൻറ്റ് ടേസ്റ്റ്. അപ്പോൾ അത് കഴിഞ്ഞിച്ച് നമ്മൾ ഇതെല്ലാം ഒരു വിസിൽ, നമ്മൾ കുക്കറി വെക്കുകയാണെങ്കിൽ ഒറ്റ ഒരു വിസിലിൽ ഇതെല്ലാം കൂടെ വേവിച്ചെടുക്കണം. നമ്മൾ ഉരുളിയിലോ അങ്ങനത്തെ കട്ടിയുള്ള ചീനച്ചട്ടിയിലോ ഉണ്ടാക്കുകയാണെങ്കിൽ ഇതെല്ലാം കൂടെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേകുന്നിടം വരെ ഒന്ന് വെക്കണം, അത് വേവിക്കണം. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ആ തേങ്ങ വറുത്തരച്ചത് വേക്കുന്നത്. അപ്പം ഇതെല്ലാം കൂടെ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യട്ടെ. അടുത്തതായിട്ട് ഞാൻ ചെയ്യാൻ പോകുന്നത്, ഈ നമ്മൾ മാരിനേറ്റ് ചെയ്ത് നമ്മൾ ഞാനിപ്പോൾ 1/2 മണിക്കൂർ മാരിനേറ്റ് ചെയ്തത് വെച്ചു. നമ്മളെല്ലാം മിക്സും കൂടെ ചെയ്ത് മാരിനേറ്റ് ചെയ്ത് വെച്ചു. ഇത് ഒരു കുക്കറിൽ 1 മിനിറ്റ് 1 വിസിൽ കേൾക്കുന്ന വരെ നിങ്ങൾ ചെയ്യേണ്ടത്. പക്ഷേ എൻ്റെ കയ്യിൽ ഒരു ഇലക്ട്രിക് കുക്കറാണ് ഇരിക്കുന്നത്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കുക്കറാണ്, ഇൻസ്റ്റൻറ്റ് പോട്ട് എന്നാണ് അതിൻ്റെ പേര്. ഇവിടെ നോർത്ത് അമേരിക്കയിലൊക്കെ കിട്ടുന്ന ഒരു ബ്രാൻഡാണ്. വളരെ യൂസ്ഫുള്ളാണ്. നമുക്ക് ബീഫോ എന്ത് കാര്യങ്ങളും ഈ ഒരു പോട്ടിനകത്ത് ഉണ്ടാക്കാൻ
വളരെ നല്ലതാണ്. പിന്നെ എനിക്ക് ഏറ്റവും ഉപയോഗമായിട്ടുള്ളത് നമുക്ക് അരി, നമുക്കുണ്ട് നാടൻ ചോറില്ലേ മട്ട റൈസ്, അതൊരു 8 മിനിറ്റ് കൊണ്ട് ഇതിനകത്ത് സെറ്റ് ആയിക്കോളും. നമുക്ക് വെള്ളം ഒഴിക്കേണ്ട, എല്ലാം കറക്റ്റായിട്ട് കിട്ടും. അതുകൊണ്ട് ഇത് വളരെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവം. അപ്പോൾ അതിലോട്ട് ഞാൻ ഈ ചിക്കൻ 1 മിനിറ്റ് വെക്കാൻ പോവാണേ. ആദ്യം നമുക്ക് ഒരു 1/2 കപ്പ് ചൂടുവെള്ളം അടിയിൽ ഒന്ന് ഒഴിച്ചു കൊടുത്തേക്കാം. എന്നിട്ട് ഞാൻ ഇതങ്ങോട്ട് ഇടുവന്നേ ചിക്കൻ്റെ പീസസ്. അപ്പോൾ ഇത് ഞാൻ അടച്ചു വെക്കും. അവിടെ ഇരുന്ന് ആവട്ടെ. അപ്പൊ നമുക്ക് അടുത്ത സ്റ്റെപ്പിലോട്ട് നമുക്ക് കടക്കാം. അപ്പൊ നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പിലോട്ട് കടന്നാലോ. നമുക്ക് കുറച്ച് തേങ്ങ വറുത്തെടുക്കണം, വറുത്തരച്ചെടുക്കണം. അതാണ് അതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി, വറുത്തരച്ച കറിക്ക്. അപ്പൊ അതാണ് ഞാനിപ്പം കാണിക്കാൻ പോകുന്നത്. നമുക്ക് സ്റ്റവ് ഓക്കെയാണ്. ചൂട് കട്ടിയുള്ള ഒരു പാത്രം വെച്ചു. അപ്പൊ നമുക്ക് ഇതിനകത്ത് ഇടാനുള്ള സാധനങ്ങൾ ഞാൻ എടുത്തേക്കുന്നത്, 1/2 ടേബിൾ സ്പൂൺ കൊത്തമല്ലിയില്ലേ, അത് ഒന്ന് മൂപ്പിച്ചെടുക്കണം. പിന്നെ പെരിഞ്ചീരകം, വലിയ ജീരകം, പെരിഞ്ചീരകം ഒരു 3 ഗ്രാമ്പു, ഒരു പട്ട മുറിച്ചെടുത്തേക്കും ചെറുതായിട്ട്, 2 ഏലക്ക. നമ്മൾ ഓൾറെഡി അതിനകത്ത് ഗരം മസാല ഇട്ടിട്ടുണ്ട്, അപ്പോൾ ഒത്തിരി കുറവുണ്ട്. അപ്പോൾ ഇതുകൂടെ ഇടാമെങ്കിൽ കുറച്ചുകൂടി നല്ല ടേസ്റ്റ് കിട്ടും, നാടൻ ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഇതൊന്ന് റോസ്റ്റ് ചെയ്യുവാണേ. വറ്റൽമുളക് വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം, മറ്റേ എരിയുള്ള മുളകാണ് ഞാൻ വറ്റൽമുളക് ഇടാത്തത്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാവട്ടെ. അപ്പം ഇത് ഇതെല്ലാം നല്ലതായിട്ട് ചൂടായി കഴിഞ്ഞു. അപ്പം നമുക്ക് ഒരു കപ്പ് ഞാൻ ഈ ഗ്രേറ്റഡ് കോക്കനട്ടായിരുന്നു, ഇവിടെ ഫ്രഷ് കോക്കനട്ട് കിട്ടാനില്ല, അതൊന്ന് ഗ്രേറ്റഡ് കോക്കനട്ട്, നിങ്ങൾക്ക് ഫ്രഷ് കോക്കനട്ട് തന്നെ ഇടാം. നമ്മൾ വേഗം ഒന്ന് മൂത്ത് കിട്ടും, ഇത് കരിഞ്ഞു പോകാതെ ചെറിയ തീയിലൊന്ന് ഇത് പെട്ടെന്ന് മൂത്ത് കിട്ടുക. നല്ലൊരു ബ്രൗണിഷ് കളറിൽ വറുത്തെടുക്കണം. അപ്പം നമുക്ക് നമ്മുടെ ഈ ഡെസിക്കേറ്റഡ് കോക്കനട്ട് എല്ലാം നല്ല ഒരുമാതിരി നല്ല ബ്രൗണിഷ് കളറായി, മല്ലിയും നല്ലൊരു മൂത്ത മണം വരുന്നുണ്ട്. അപ്പം ഞാൻ തീ എന്നാ നോക്കിയിട്ട് പോകുന്നത്. അപ്പം ഇതൊന്ന് ചെറുതായിട്ട് ഇനി ഒന്ന് ആറട്ടെ, ഞാൻ വേറെ പാത്രത്തിലോട്ട് ട്രാൻസ്ഫർ ചെയ്യാം, അല്ലെങ്കിൽ ഇതിനകത്ത് ഇരുന്ന് കരിഞ്ഞു പോകാതെ. അപ്പം നമ്മുടെ ചിക്കനൊക്കെ റെഡി ആയി തോന്നുന്നു. പിന്നെ വിസിലും എല്ലാം ഒട്ടും ഇത് വിസിലൊന്നും ഇല്ല, വളരെ ഇതായിട്ടുള്ളത്. അപ്പം 1 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഓഫായി. അപ്പം ഞാനിതൊന്ന് തുറക്കാൻ പോവാണ്. ചെറിയ ഫ്രീ അരിയാണ്. ചിക്കനൊക്കെ കണ്ട് നന്നായിട്ട് വെന്ത് നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം നമ്മളത് ഒരു ഉള്ളി വെച്ചിട്ട് ഇതിലോട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ പോകണം. ഉള്ളിയിലോട്ട് നല്ല തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ തേങ്ങ വറുത്തത് ഞാൻ പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് മിക്സിയിൽ. അപ്പോൾ അതിലോട്ട് നമുക്ക് ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ച് അതിൽ തന്നെ മിക്സിയിൽ ഇച്ചിരി 1/2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് ലൂസാക്കി എടുക്കണം. ഇത് ആ ചിക്കനിലോട്ട് ഒക്കെ ആഡ് ചെയ്യണം. ഇത് ആഡ് ചെയ്യുമ്പോൾ ഇത്
അതിൻ്റെ ഒരു മണം അവിടെ അതിൻ്റെ ഗരം മസാലയുടെ ഒക്കെ ഒരു മണം വരുന്നുണ്ട്. പിന്നെ നാടൻ കോഴിക്കറിയുടെ ചെറിയ തീയിൽ ഒന്നൊന്ന് അടച്ചു വെച്ചൊന്ന് ഒരു രണ്ട് മിനിറ്റ് അടച്ചു വെച്ച്. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ വറുത്തരച്ച ചിക്കൻ കറി റെഡിയായി കഴിഞ്ഞു. അപ്പൊ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യാൻ പോണേ. നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല മസാലയൊക്കെ പിടിച്ച് ഞാൻ ഉപ്പൊക്കെ നോക്കി എല്ലാം പാകത്തിനുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഉപ്പിൻ്റെ അളവനുസരിച്ച് നിങ്ങളുടെ പാകത്തിന് കുറച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ വേണമെങ്കിൽ ചെയ്യാം. പക്ഷെ ഇത് നല്ലൊരു കറിയാണ്. അപ്പോൾ ഇത് എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി എല്ലാം റെഡിയായി. അപ്പോൾ അതിനൊരു കൂടെ കഴിക്കാൻ ഒരു ഞാൻ രണ്ട് മൂന്ന് അപ്പം കൂടെ ഉണ്ടാക്കി നിങ്ങളെ കാണിച്ചു തരാം. പക്ഷെ അതും കൂടെ ബ്ലോഗിൽ കാണിക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട് അതിൻ്റെ റെസിപ്പി ഞാൻ ഇൻബോക്സിൽ കൊടുത്തേക്കാം. ഓക്കെ, ഒരു രണ്ട് മൂന്ന് അപ്പം കൂടെ ഉണ്ടാക്കാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ വെള്ളയപ്പമെല്ലാം ഇവിടെ റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾ കണ്ടല്ലോ, വളരെ നല്ല സോഫ്റ്റ് ടെക്സ്ചറായിട്ടുള്ള നല്ലൊരു വെള്ളയപ്പമാണ്. അപ്പം ഇതിൻ്റെ റെസിപ്പി ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പം അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റമായ വെള്ളയപ്പവും വറുത്തരച്ച കോഴിക്കറി ഇവിടെ റെഡിയായിരിക്കുന്നു. ഞാൻ ടേസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. പക്ഷേ നിങ്ങളെ കൊതിപ്പിക്കുന്നില്ല കേട്ടോ ടേസ്റ്റ് ചെയ്ത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വ്ളോഗിൽ നമ്മുടെ ലഞ്ച് ഐറ്റമായ സ്പെഷ്യൽ ഒരു ബിരിയാണിയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യൂ. ടിൽ ദെൻ, ബൈ ബൈ.